ബാബുരാജ് മാഷിന്റെ വലിയൊരു ഫാൻ ബേസ് ഉള്ള ഒരു സ്ഥലമാണ് കോഴിക്കോട്. മെയിൻ ആയിട്ട് മലയാളികൾ എല്ലായിടത്തും ഓർത്ത് പാടുന്ന പാട്ടുകളാണ് മാഷിന്റെ. പക്ഷെ എന്നാലും അപ്പം അങ്ങനത്തെ പാട്ടുകൾ പ്രത്യേകിച്ച് ബാബുരാജ് മാഷിന്റെ കോമ്പോസിഷൻസിന് ഒരു ഭയങ്കര ഒരു ഹിന്ദുസ്ഥാനി ഗസൽ മൂഡാണ്, ടച്ച് ഉണ്ട് അല്ലേ? ഐ തിങ്ക് എനിക്കൊരു അന്നത്തെ കാലത്ത് ദാറ്റ്സ് വാട്ട് മെയ്ഡ് ഹിസ് കോമ്പോസിഷൻസ് സോ ഡിഫറെന്റ് അല്ലേ ഫ്രം ദ റെസ്റ്റ് അല്ലേ? ഭയങ്കര ഒരു മനസ്സിൽ തൊട്ടുന്ന തരത്തിലുള്ള പാട്ടുകളായിരുന്നു, ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ട് പാടാൻ പറ്റിയ പാട്ടുകൾ. ഇപ്പോൾ മാഷിന്റെ പാട്ടുകൾ ഏതെങ്കിലും മനസ്സിൽ മോൾക്ക് ഇപ്പോൾ വരുന്നുണ്ടോ പാടാൻ? എല്ലാ പാട്ടും ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ തെരഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവരുടെ പാട്ടുകളൊക്കെ അല്ലേ? ഏതെങ്കിലും ഒരെണ്ണം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഗാനം കേൾക്കാൻ, ഈറനൊടുത്തും കൊണ്ട്, പിന്നെ ആരാധികയുടെ എല്ലാം ഇഷ്ടമാണ്. നമുക്ക് ആരാധികയുടെ കേൾക്കാം, പാടാം. ശരി. പാട്ട് കേട്ടിട്ട് എനിക്ക് തോന്നുന്നു ബാബുക്കയുടെ സോങ്സിന്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ ഇൻവോൾവ് ആയി പോകും. എനിക്ക് തോന്നുന്നു ബാബുക്ക എനിക്കും ഒരു ബാബുരാജ് ഫിക്സേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് നമ്മൾ ബാബുരാജ് മാഷിനെ പറ്റി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞാലും എനിക്കൊരു ചാൻസ് ബാബുരാജ് മാഷിൻ്റെ പാട്ട് കേൾക്കാനായിട്ടൊരു ചാൻസ് ഞാൻ ഒരിക്കലും വിടില്ല. അപ്പോൾ എല്ലാവരും കൊണ്ട് ഞാൻ എന്തെങ്കിലും പറയിപ്പിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യും. ബാബുരാജ് മാഷിൻ്റെ പാട്ടോ? മാഷിൻ്റെ പാട്ട് ഈ പറഞ്ഞ മാതിരി അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏത് പാടും? ഈറനൊടുത്തും കൊണ്ടൊക്കെ നല്ല ഈറനൊടുത്തും കൊണ്ട്, പിന്നെ സൂര്യകാന്തി, വാസന്ത പഞ്ചമി. ഓക്കെ, വാസന്ത പഞ്ചമി പാടാം. പ്ലേ ബാക്ക് മൃദുല തുടങ്ങിയത് ഈ ഒരു സീനിലേക്ക് വന്നേ പിന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ഈ അമൃത് സൂപ്പർ സ്റ്റാറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കൊരു ഓഫർ കിട്ടിയത്. നമ്മുടെ ജഡ്ജിങ് പാനലിലുള്ള
അൽഫോൺസ് അൽഫോൻസ് ചേട്ടന്റെ പാട്ട്. അൽഫോൻസ് ചേട്ടന്റെ ബ്രദറാണ് കേട്ടോ ഇരിക്കുന്നത്, പോൾസൺ ചേട്ടൻ. ഞാനിങ്ങനെ എവിടെയോ കണ്ട പോലെ തോന്നിയാ? അയ്യോ അത് അറിയില്ലായിരുന്നു. അപ്പം അൽഫോൺസ് സാറാണ് ശരിക്കും ആദ്യം ഫിലിം ഫീൽഡിലേക്ക് നല്ലൊരു എൻട്രി തന്നത്. ബിഗ് ബി Big B, അല്ലേ? അതെ, ഓ യെസ്, ദാറ്റ്സ് എ ലവ്ലി സോങ്. അതൊരു ലൈൻസ് പാടുമോ പ്ലീസ്? പാടാം. ഒരു വാക്കും മിണ്ടാതെ ഒരു നോവായി മായല്ലേ ഉയിരേ മിഴി രണ്ടും തേടുന്നു മനമെന്നും തേയുന്നു എവിടെ നീ? കണ്ണീരിൻ പാട്ടായി ഇനിയെന്നും അലയും ഞാൻ അമലേ വെയിലാളും ഒരു വാക്കും മിണ്ടാതെ ഒരു നോവായി മായല്ലേ ഉയിരേ നീ? ബ്യൂട്ടിഫുൾ. താങ്ക് യു. സോ നൈസ്, സോ നൈസ്.